Mimmy's world. Mimmiyum Manjoonjum. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മഞ്ഞുഞ്ഞിന്റെ കഥ പറഞ്ഞു തരാം. ഒരു ദിവസം ഞാനും അമ്മയും കൂടെ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ TVയിൽ ഭംഗിയുള്ളൊരു പപ്പി, വെളുത്ത നിറയെ രോമങ്ങളുള്ളൊരു പപ്പി. ഈ പപ്പിയെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ! എത്രയും ഭംഗിയുള്ളൊരു പപ്പി എനിക്ക് മേടിച്ചു തരുമോ? അമ്മയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ ഭംഗിയുള്ളൊരു പപ്പിയുണ്ട്, നമുക്ക് പോയി മേടിക്കാം. ഇതുപോലെ നല്ല ഭംഗിയുണ്ടോ? നമുക്ക് ഇപ്പോൾ തന്നെ പോകാം. ഞങ്ങൾ അപ്പോൾ തന്നെ പുറപ്പെട്ടു. കുറച്ചു ദൂരം ചെന്നപ്പോൾ പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ അവിടെ അടുത്തു കണ്ടൊരു വെയിറ്റിംഗ് ഷെഡിൽ ഞങ്ങൾ മഴ നനയാതെ നിന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. അമ്മ എനിക്കൊരു ചോക്ലേറ്റ് തന്നു. അമ്മേ, നോക്കൂ, ഒരു പപ്പി. അവന് ഞാനൊരു കഷ്ണം ചോക്ലേറ്റ് കൊടുത്തു. അവനപ്പോൾ ഭയങ്കര സന്തോഷമായി. മഴ മാറിയല്ലോ, നമുക്ക് പോയാലോ? ഈ പപ്പിയെ തന്നെ മതി. പാവല്ലേ, ഭക്ഷണവുമില്ല, വീടുമില്ല. അമ്മയുടെ കൂട്ടുകാരിയുടെ പപ്പിക്ക് ഭക്ഷണം കിട്ടും, നല്ല വീടും ഒക്കെ ഉള്ളതല്ലേ. ഇതിനൊന്നുമില്ലല്ലോ. നമുക്കിതിന് വീട്ടിലേക്ക് കൊണ്ടുപോവാം. എനിക്ക് ഈ പപ്പിയെ മതി. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ.